3 മാസം പ്രായം. 3 മാസം പ്രായമായി. ഇത് ജമുനാപേരി ക്രോസ് ഉണ്ട്, ബീറ്റിൽ ക്രോസ് ഉണ്ട്. ഞാൻ ഫിസിയോതെറാപ്പി പഠിക്കുക ബാംഗ്ലൂർ. ഇവിടെ അങ്ങനെ നഷ്ടമായിട്ട് തോന്നിയിട്ടില്ല. നഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇത്രയും ആടുകളെ വളർത്തിക്കൊണ്ട് വരത്തില്ലല്ലോ. അങ്ങനെ നമുക്ക് ഒരിക്കലും നഷ്ടം വരത്തില്ല. 2 കുട്ടിയെ കിട്ടിക്കഴിഞ്ഞാലായാലും അതുപോലെ പുല്ലോ അല്ലെന്നുണ്ടെങ്കിൽ എന്താണെന്ന് വെച്ചാൽ എന്തും കൊടുക്കും, ഒരു പ്രശ്നമില്ല. 2 കൂടെ നമുക്ക് വരുമാനമില്ല. എനിക്ക് നാടനാണ് നമുക്ക് വരുമാനം ഉണ്ടാകുന്നത്. ഹായ് ഫ്രണ്ട്സ്, ആട് വളർത്തൽ വിശേഷങ്ങളടങ്ങിയ മറ്റൊരു എപ്പിസോഡുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് കായംകുളത്താണ് കേട്ടോ. കായംകുളത്തിനടുത്ത് കുറത്തിയാട് എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള നമ്മുടെ ഗോപികൃഷ്ണൻ ബ്രോയുടെ കൂടെയാണ്. ബ്രോയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇവിടെ കുറച്ചധികം ക്രോസ് ബ്രീഡ് ആടുകളെ വളർത്തി അതിൽ നിന്നും വരുമാനം ഉണ്ടാക്കുന്ന ഒരു കർഷകനാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കുറച്ച് ഫാമിംഗ് വിശേഷങ്ങളും ടിപ്സുകൾ കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കൂടുതൽ കാര്യങ്ങൾ നമുക്ക് കണ്ടും കേട്ടും തന്നെ ആസ്വദിക്കാൻ നമുക്ക് നേരെ പോകാം വീഡിയോയിലേക്ക്. ബ്രദർ നമസ്കാരമുണ്ട്. നമസ്കാരം. നമസ്കാരം ബ്രോ. ഇപ്പോൾ ഈ ഒരു മേഖലയിലേക്ക് വന്നിട്ട് ഇപ്പോൾ എത്ര വർഷമായി? ഇപ്പോൾ ഒരു 8 വർഷമാണ്. 8 വർഷമാകും നമ്മളിപ്പം ആടുവളത്തിൽ തുടങ്ങി. അപ്പോൾ ഇതിനൊരു തുടക്കം എങ്ങനെയായിരുന്നു? എന്തിലാണ് തുടങ്ങിയത്? നമ്മൾ മലബാറില്ല, സാധാ മലബാറിലാണ് നമ്മൾ തുടങ്ങിയത്. എത്ര ആടിൽ തുടങ്ങി? നമ്മൾ ആ ഒരു ആട്, ഒരു തള്ളയും 2 കുട്ടിയെന്നാണ് തുടങ്ങിയത്. അങ്ങനെ വാങ്ങി തുടങ്ങിയാണ്. പിന്നെ അതിൽ നിന്ന് നമ്മൾ ഉൽപ്പാദിപ്പിച്ച് ഇത്രയാക്കി വന്നതാണ്. ക്രോസ് ബ്രീഡാണ് അന്നോട്ട് ചെയ്യുന്നത്. മെയിനായിട്ട് ക്രോസ് ബ്രീഡ് തന്നെ. അപ്പോൾ ഈ ക്രോസ് ബ്രീഡ് പ്രത്യേകിച്ച് എടുത്ത് ചെയ്യാൻ എന്തെങ്കിലും പ്രത്യേക കാരണമുണ്ടോ? ക്രോസ് ബ്രീഡ് അതിൻ്റെ ആ പാലുൽപാദന ശേഷി, പിന്നെ ഗ്രോത്ത് റേറ്റ്, അതേപോലെ തന്നെ പിന്നെ പ്രതിരോധ ശേഷി, ഇതൊക്കെ കൊണ്ടാണ് നമ്മൾ ക്രോസ് ബ്രീഡ് ചെയ്യാനുള്ള കാരണം. ഓക്കെ. പിന്നെ നമുക്ക് മീറ്റുണ്ട്, മീറ്റ് പർപ്പസ് ഉണ്ട്. പിന്നെ ഇവിടെ ക്രോസിംഗ് ഉണ്ടായിരുന്നു നേരത്തെ, മെയിലുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അങ്ങനെ വരുമാനം ഉണ്ടായിരുന്നു. അങ്ങനെയാണ് നമ്മൾ ക്രോസ് ബ്രീഡ് ചെയ്യാൻ തുടങ്ങിയത്. നിലവിൽ ഇവിടെ നിൽക്കുന്ന ഏതൊക്കെ ക്രോസ് ഐറ്റംസ്, ഇതിൻ്റെയൊക്കെ ക്രോസ് ആണ്? ഇത് ജമുനാപേരി ക്രോസ് ഉണ്ട്, ബീറ്റിൽ ക്രോസ് ഉണ്ട്, പിന്നെ ഒരു പ്യുവർ ബ്രീഡ് ബീറ്റിലുണ്ട്. അങ്ങനെയാണ് നിൽക്കുക. ഹൈദരാബാദി ക്രോസ് കുട്ടികളുണ്ട്. അങ്ങനെയാണ് നിൽക്കുന്നത്. അപ്പോൾ എന്തായാലും ഇവിടുത്തെ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഒന്ന് ചുറ്റി അടിച്ചിട്ട് വരാം. അപ്പോൾ ഈ കാണുന്നത് നമ്മുടെ ഗോപികൃഷ്ണൻ ബ്രോയുടെ വീടാണ്. അപ്പോൾ വീടിനോട് ചേർന്ന് തന്നെ ഒരു ഏരിയയിലാണ്, ബാക്കിലായിട്ടാണ് നമ്മുടെ ഈ കൂട് കാര്യങ്ങളൊക്കെ നമ്മുടെ ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. വലിയൊരു ചിലവ് വെച്ചിട്ട് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന വലിയൊരു കൂടൊന്നുമല്ല. പിന്നെ അത്യാവശ്യം ആ ഒരു ഹൈടെക് കൂടിന് ആവശ്യമായിട്ടുള്ള എല്ലാ സംവിധാനങ്ങളും, പുൽത്തൊട്ടി കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം നല്ല ഹൈറ്റിലാണ് നമ്മുടെ കൂടുകൾ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ ആളുകൾക്ക് ഇറങ്ങി കളിക്കാനൊക്കെ ഉള്ള എന്താ പറയുക, അത്യാവശ്യം ഏരിയയും കൊടുത്തിട്ടുണ്ട്. ഇവിടെയൊക്കെ ഗ്രില്ല് സംവിധാനം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ പക്കയാണ്. നമുക്ക് ഈ ഒരു കൂടിന് ഏകദേശം എത്ര ചിലവ് വന്നിട്ടുണ്ട്? ഇതൊരു 5 വർഷം മുമ്പ് ഉണ്ടാക്കിയ കൂടായത്. 5 വർഷം മുമ്പ്. ആ സമയത്ത് ഏകദേശം ഒരു 50,000 രൂപ ചിലവ് നമുക്ക് വന്നിട്ടുണ്ട്. 50,000 രൂപ 5 വർഷം മുമ്പ് 50,000 രൂപ ചിലവിൽ നമ്മൾ ചെയ്ത കൂടായത്. ഇതിനകത്ത് നിലവിൽ എത്ര ആളുകൾ നമുക്ക് ഇടാനായിട്ട് വരും? ഇതിനകത്ത് 2 സൈഡിലോട്ട് 7 വരും 14 ആടുകളെ കെട്ടിക്കൊണ്ടിരുന്ന, അതിൻ്റെ കുട്ടികൾ ഇടയ്ക്ക് നിന്നുകൊണ്ടിരുന്ന. ഓക്കെ, 14. അതെ. അപ്പോൾ അത് മാത്രമല്ല, നമ്മൾ ഗള്ളികളായിട്ട് അങ്ങനെ അധികം തിരിച്ചിട്ടില്ല. പിന്നെ ഒരു ചെറിയൊരു പോർഷൻ മാത്രം അകത്ത്, അത് നമുക്ക് അകത്ത് കയറി കാണിക്കാം. അപ്പോൾ നമ്മുടെ കൂടിൻ്റെ അകമാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. ഇതിനകത്ത് സെപ്പറേറ്റ് തിരിച്ചിട്ടൊന്നുമില്ല. പിന്നെ ഒരു ചെറിയൊരു ഏരിയ കുട്ടികളെ ഇടാൻ വേണ്ടി മാത്രം സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഫ്ലോറ് കാര്യങ്ങളൊക്കെ തടി കൊണ്ടാണ് പൂർണ്ണമായിട്ട് നിർമ്മിച്ചിരിക്കുന്നത്. വളരെ ലോ കോസ്റ്റിൽ നിർമ്മിച്ചൊരു കൂടാണ്. ഇതിപ്പോൾ എൻ്റെ നിൽക്കുന്നൊരു പഞ്ചാബി ബീറ്റിലാടാണ്. പഞ്ചാബി ബ്ലാക്ക് ബീറ്റിലാണിത്. ഇത് അത്യാവശ്യം നല്ല വെള്ളക്കണ്ണ്, നല്ല പാല്, നല്ല നീട്ട്, നല്ല പൊക്കമൊക്കെ ഉള്ള ഒരാടാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളൊരു കുട്ടികൾ, ഈ 2 കുട്ടികൾ വെച്ച് എല്ലാ ഡെലിവറിയിലും വീഴുന്ന ഒരാടാണ്. എത്ര വയസ്സുണ്ട് ഇപ്പോൾ? ഇപ്പോൾ ഇവിടെ 3ാമത്തെ ഡെലിവറി ആണ്. ചവിട്ടിച്ച് നിർത്തിയിരിക്കുകയാണ്. ഇപ്പം 2.5 മാസമായി ചവിട്ടിച്ചിട്ട്. ഓക്കെ. നമുക്ക് പാൽ എത്ര കിട്ടുന്നുണ്ട്? ഇതിന് രാവിലെ ഏകദേശം ഒരു 2 ലിറ്റർ മുകളിൽ പാല് കിട്ടുന്ന ഒരാളാണ്. ഒരു നേരം തന്നെ 2 നേരം. നമ്മൾ ഇതിനെ ഇവിടെ മലപ്പുറത്തു നിന്ന് എടുത്താണിത്. ഇതിൻ്റെ കറവയും കാര്യങ്ങളൊക്കെ കണ്ട് അവിടുന്ന് എടുത്തുകൊണ്ടുവന്ന ഒരാളാണ്. അതായത് കുട്ടികൾ കുടിച്ചതിന് ശേഷമുള്ള അളവാണോ? അല്ലല്ല, രാവിലെ അല്ലാതുള്ള അളവല്ലേ? ഓക്കെ. എന്തായാലും നല്ല ക്വാളിറ്റി ഉള്ള ഒരു ആട് തന്നെയാണ്. അപ്പോൾ ഇത് മാത്രമാണ് ഇവിടെ ഒരു പ്യുവർ ബ്രീഡായിട്ട്. എല്ലാം ക്രോസ് ബ്രീഡാണ്. ബാക്കിയെല്ലാം ക്രോസ് ബ്രീഡുകളാണ്. ഓക്കെ. നമുക്ക് ഗോപികൃഷ്ണൻ ബ്രോയ്ക്ക് ഇതല്ലാണ്ട്, ഫാമിംഗ് അല്ലാണ്ട് വേറെ എന്തൊക്കെയാണ്? ഞാൻ ഫിസിയോതെറാപ്പി പഠിക്കുക ബാംഗ്ലൂർ പഠിക്കുകയാണ്. അപ്പോൾ അതിനിടയ്ക്ക് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? അച്ഛനുണ്ട്, അമ്മയുണ്ട്, ഇവരെല്ലാം അവിടെ ചെയ്തോളൂ. ഞാനിവിടെ വരുന്ന സമയത്ത് മാത്രമേ ഇവിടെ ഉള്ളൂ. ബാക്കിയെല്ലാം അവർ ഹാൻഡിൽ ചെയ്തോളൂ. അതായത് ഫാമിലി സപ്പോർട്ടോടുകൂടിയാണ് കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ഫാമിലി സപ്പോർട്ടില്ല നമുക്ക് ഒരിക്കലും ചെയ്യാൻ പറ്റത്തില്ല. ഫാമിങ്ങിന് പറ്റില്ല അല്ലേ? ഓക്കെ. നമുക്ക് ഇതല്ലാതെ മറ്റെന്തെങ്കിലും ഫാമിംഗ് ഇവിടെ ചെയ്യുന്നുണ്ടോ? ഇല്ല, വേറെ ഒന്നുമില്ല. നമുക്കിവിടെ റബ്ബർ ഉണ്ടല്ലേ? റബ്ബറുണ്ട്. ഇവിടെ മൊത്തം എത്ര സെൻറ്റ് സ്ഥലമുണ്ട് നമുക്ക് ഈ വീട്? നമുക്ക് 40 സെൻറ്റ് സ്ഥലമുണ്ട്. 40 സെൻറ്റ് സ്ഥലമുണ്ട്. അപ്പോൾ ഇതിൻ്റെ കുട്ടികൾ ഇപ്പം നിലവിൽ സെയിലിനായിട്ടുണ്ടോ? ഇല്ലില്ല, അത് അവൾ കൊടുത്തു, കുട്ടികളെല്ലാം കൊടുത്തു. അവളിപ്പം ക്രോസ് ചെയ്ത് നിർത്തിയേക്കാം 2 മാസം. അല്ല, അതിനെ ക്രോസ് ചെയ്യിച്ചത്, മേറ്റ് ചെയ്യിച്ചത് പ്യുവർ ബ്രീഡുമായിട്ടാണ്? അതോ പ്യുവർ ബ്രീഡ് ഡീറ്റെയിലിന് എപ്പോഴും പ്യുവർ ബ്രീഡ് കൊണ്ടാണ് ക്രോസ് ചെയ്യുന്നത് നമ്മൾ ചെയ്യാറല്ലേ? ഓക്കെ. അപ്പോൾ ഇവിടെ നിലവിൽ മുട്ടനില്ല? ഇല്ല, മുട്ടൻ നമ്മൾ പുറത്ത് കൊണ്ടുപോയി ചെയ്തത്. പുറത്ത് കൊണ്ടുപോകാണ് ചെയ്യാറ്. ഓക്കെ. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഇവിടുത്തെ അത്യാവശ്യം ഇവിടെ ഇറങ്ങിയ കുട്ടികളാണ് കേട്ടോ. നല്ല 3 മാസം പ്രായമായ കുട്ടികളാണ് നിൽക്കുന്നത്. 3 മാസം പ്രായമായത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. അത്യാവശ്യം നല്ല ഇയർ ലെങ്ത് ഒക്കെ ഉള്ള, നല്ല കാണാൻ ഭംഗിയുള്ള, നല്ല ആരോഗ്യമുള്ള ആട്ടിൻകുട്ടികളാണ് നിൽക്കുന്നത്. ഇപ്പോൾ എത്ര എണ്ണം ഉണ്ട് ഏകദേശം കുട്ടികൾ? 8 എണ്ണം ഉണ്ട്. അത് 4 മെയിലും 4 ഫീമെയിലും ഉണ്ട്. 4 കറക്റ്റ് ആ ഒരു അനുവാദം കറക്റ്റായിട്ട് കിട്ടി.
ഓക്കെ. ഇപ്പം ഇവന്മാരെങ്ങനെ ഉണ്ട്? നല്ല ഗ്രോത്ത് റേറ്റ് വരുന്നുണ്ട്. നല്ല കുട്ടികളാണ് എല്ലാം. ഒരു 25, 22, 29 കിലോ ഉള്ള കുട്ടിയാണ്. ഈ നിൽക്കുന്ന കുട്ടി 29 കിലോ വെയിറ്റ് ഉണ്ട്. നമ്മൾ തൂക്കിയിട്ടാണോ? നമ്മൾ വിരയ്ക്ക്, അതായത് വിരയ്ക്ക് മരുന്ന് കൊടുക്കാൻ നേരം തൂക്കും. നമ്മൾ കറക്റ്റ് വെയിറ്റ് നോക്കിയതിന് ശേഷം നമ്മൾ വിരയ്ക്ക് മരുന്ന് കൊടുക്കത്തുള്ളൂ. ഇതിപ്പോൾ കൊടുക്കാനായിട്ട് നിർത്തിയിരിക്കും. നമ്മൾ എത്ര മാസം ആകുമ്പോഴത്തേക്ക് നമ്മൾ കൊടുത്തു തുടങ്ങും? നമ്മൾ 3 മാസം ആകുമ്പോൾ. ഇതിപ്പോൾ കൊടുക്കാറായ കുട്ടികളാണ്. അതിൽ പല കുട്ടികളും കൊടുത്തു നിർത്തിയേക്കുന്നുണ്ട്. ഓക്കെ. അപ്പോൾ കൊടുക്കാനായിട്ട് നിർത്തിയിരിക്കുന്ന കുട്ടികളാണ്. ഇതിപ്പോൾ നല്ല ഭംഗിയുള്ളൊരു കുട്ടിയാണ്. അതെ, അത് പെൺകുട്ടിയാണല്ലേ. നമുക്ക് ഇവിടെ പാൽ എത്ര നാൾ കൊടുപ്പിക്കും? 3 മാസം. ഇപ്പോഴും അവർ പാൽ കുടിച്ചുകൊണ്ടിരിക്കുക. നമ്മൾ കണ്ടില്ലേ, കെട്ടാറില്ല, അഴിച്ചു വിട്ടിരിക്കുക. കുട്ടികളെ നമ്മളിവിടെ കെട്ടാറില്ല കേട്ടോ. ഇപ്പം ഞാനിപ്പോൾ ഇതിനെ ഇറക്കിയ സമയത്ത് എല്ലാം കൂടെ ഇറങ്ങി വന്നതാണ്. നമ്മൾ ഈ തള്ള ആടിനെ ഇറക്കിയപ്പോൾ എല്ലാം കൂടെ പുറത്തോട്ട് വന്നതാണ്. നമ്മളിതിൻ്റെ ഒരു തീറ്റിക്രമവും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? 2 നേരം. നമ്മൾ 2 നേരമാണ് തീറ്റ കൊടുക്കുന്നത്. കൈത്തീറ്റ 2 നേരം കൊടുക്കുന്നത്. പിന്നെ അതുപോലെ പുല്ലോ അല്ലെന്നുണ്ടെങ്കിൽ എന്താണെന്ന് വെച്ചാൽ എന്തും കൊടുക്കും, ഒരു പ്രശ്നമില്ല. 2 നേരം അതും കൊടുക്കും. കൈത്തീറ്റ എന്തൊക്കെയാണ്? കൈത്തീറ്റ നമ്മൾ കൊടുക്കുന്നത് പുളിയരിപ്പൊടിയുടെ കൂടിയായിട്ടുണ്ട്. ബിസ്ക്കറ്റ് പൊടി എന്ന് പറയും. അത് കടലപ്പിണ്ണാക്ക് ശകലം അരി ഇതിട്ട് വേവിക്കും. അതിനൊപ്പം തന്നെ ഗോതമ്പ് തോട്, പിന്നെ തേങ്ങാപ്പിണ്ണാക്ക്, പെല്ലറ്റ്, ഇത്രയും കൂടെ മിക്സ് ചെയ്ത് കുഞ്ഞുങ്ങൾക്കെല്ലാം കുഴച്ചും കൊടുക്കും. തള്ളമാർക്ക് ശകലം വെള്ളമായിട്ടുള്ള രീതിയിലും കൊടുക്കും. ഇതെന്നെ നിൽക്കുന്ന ഒരു ഹൈദരാബാദിയുടെ തന്നെ ക്രോസ് ആടായ സംഭവം. ഹൈദരാബാദി എന്തുമായിട്ടാണ് ക്രോസ് അടിച്ചത്? ഇത് തള്ളയാണോ നിൽക്കുക, ഇവിടെ അമ്മയാണോ നിൽക്കുന്നത്. അപ്പം ഇത് നമ്മൾ ഹൈദരാബാദി മുട്ടനെ കൊണ്ട് ഈ തള്ളയിൽ ചവിട്ടിച്ചിറക്കിയ കുട്ടിയായി നിൽക്കുന്നത്. ഓക്കെ. ഇവർക്ക് ഇപ്പോൾ എത്ര വയസ്സുണ്ട്? ഇവളിപ്പോൾ 3ാമത്തെ ഡെലിവറി കഴിഞ്ഞ് നിൽക്കുക. 3ാമത്തെ ഡെലിവറി. കുട്ടികൾ എങ്ങനെയുണ്ട്? ഇവിടെ കുട്ടികളാണ് നിൽക്കുന്നത്. ഈ 2 അതിൻ്റെ കുട്ടികളാണ്. 2 കുട്ടികൾ വെച്ച് ശരാശരി കിട്ടുന്നുണ്ട്. 2 കുട്ടികൾ വെച്ച് കിട്ടുന്നുണ്ട്. പാൽ എങ്ങനെയുണ്ട് ഇവർക്ക്? നല്ല പാലുണ്ട്. ഏകദേശം 2 ലിറ്ററോളം പാൽ കിട്ടുന്നതാണ്. 2 ലിറ്ററോളം കിട്ടുന്നതാണ് അല്ലേ. നമ്മൾ ഈ ഒരു പരിപാടി തുടങ്ങിയിട്ട് ഏതെങ്കിലും തരത്തിലുള്ള പ്രതിസന്ധികൾ നേരിടുന്നുണ്ടോ? പ്രതിസന്ധികൾ ഒരു PPR എന്ന് പറഞ്ഞ അസുഖം നമ്മുടെ കുറേ ആളുകൾ ആദ്യം നമുക്ക് അറിയത്തില്ലായിരുന്നു. അതിപ്പോൾ എത്ര വർഷമായി? ഏകദേശം ഒരു 4 വർഷത്തിന് മുമ്പാണ്. ഓക്കെ. അപ്പോൾ അങ്ങനെ കുറേ ആളുകൾ മരിച്ചുപോയി. പിന്നെ അത് കഴിഞ്ഞപ്പോൾ നമ്മൾ പിന്നെ ഇതിങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങൾ കുറച്ചുകൂടെ പഠിക്കാൻ തുടങ്ങി. അസുഖങ്ങളെക്കുറിച്ച് പഠിക്കാൻ തുടങ്ങി. മരുന്നുകൾ ഒരുമാതിരി നമുക്ക് ഇവർക്ക് വരുന്ന അസുഖങ്ങളെക്കുറിച്ചെല്ലാം അറിയാം. ഡോക്ടറെ വിളിക്കുന്നതിന് മുമ്പ് നമുക്ക് ചെയ്യാൻ പറ്റുന്നതല്ല നമ്മൾ ചെയ്യും. അങ്ങനെയാണ് ഇപ്പോൾ നിലവിലാണ് ഇപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ ഇവർക്ക് എത്ര പാല് കിട്ടുന്നുണ്ട്? ഇവക്കും അതേ സെയിം പാല് കിട്ടുന്നുണ്ട്. ഇവിടെ മക്കളാണ് നിൽക്കുന്നത്. ഓക്കെ, സെയിം തന്നെ. അപ്പം ഇതിൻ്റെ പാലിൻ്റെ അറിയണമെന്നുണ്ടെങ്കിൽ കുട്ടികളെ നോക്കിയാൽ മതി. കുട്ടികൾ നന്നായിട്ട് പാല് കുടിച്ച് വളർന്നുകൊണ്ടാണ് അവർ നല്ല ആരോഗ്യമുള്ള കുട്ടികൾ തന്നെയാണ്. അപ്പോൾ നല്ല പാലിൻ്റെ ശേഷിയുള്ള ആട് തന്നെയാണ്. ഇത് കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞേ ഉള്ളൂ. ആദ്യത്തെ ഡെലിവറി കഴിഞ്ഞ് നിൽക്കുന്ന ആടാണ്. കടിഞ്ഞൂലല്ലേ? ഓക്കെ. ഇവളോ? ഇവൾ ഏകദേശം ഒരു 4ാമത്തെ ഡെലിവറി കഴിഞ്ഞ് നിൽക്കുന്ന ഒരാടായത്. 4ാമത്തെ ഡെലിവറി. ഇതെല്ലാം നമ്മുടെ ഇവിടെ പൂർണ്ണമായിട്ട് നിൽക്കുന്ന നമ്മുടെ ഐറ്റം തന്നെയല്ലേ? നമ്മുടെ കുട്ടികൾ തന്നെ. നമ്മുടെ തന്നെ ഇവിടെ ഇറങ്ങിയ കുട്ടികൾ തന്നെ. ഇതിനെ പറ്റി പറയാനുണ്ട്. ഇതിൻ്റെ മുട്ടന്മാരെല്ലാം ബ്രീഡിങ്ങിനായിട്ട് നിർത്തിയിട്ടുണ്ട്. ആ കൂട്ടത്തിൽ നിൽക്കുന്ന ഏറ്റവും വലിയ കുട്ടി, മുട്ടക്കുട്ടി ഇതിൻ്റെ കുട്ടിയാണ്. രണ്ടീ നിൽക്കുന്നത്. ഏത്? ഈ നിൽക്കുന്നത് ഇത്. അപ്പോൾ നമ്മൾ മുട്ടനെ ഇവിടെ നിർത്താനാണോ പ്ലാൻ ചെയ്തിരിക്കുന്നത്? ഇല്ല, കൊടുക്കാൻ. ഇത്തവണ നമ്മളിപ്പോൾ എന്തായാലും നിർത്തുന്നില്ല. ക്രോസിംഗ് ഉണ്ടായിരുന്നു. ഒരു 6 മാസം മുമ്പ് വരെ നമുക്കിവിടെ 2-3 മെയിൽ ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പം വീട്ടിലെ അച്ഛനും അമ്മയ്ക്കും ഒന്നും എല്ലാത്തിനെയും ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്തൊരു ഇച്ചിരി പാടാണ്. അങ്ങനെ വന്നുകൊണ്ടാണ് ഒരു ബുദ്ധിമുട്ട് കൊണ്ട് കൊടുത്തത്. ഇതെന്നെ നിൽക്കുന്ന ഒരു ബീറ്റിൽ ക്രോസ് ആണ്. ഇവിടെ ഉണ്ടായ കുട്ടിയാണ്. ബീറ്റിൽ ക്രോസ് തന്നെ. ബീറ്റിൽ ക്രോസ് ഇപ്പം 2ാമത്തെ ഡെലിവറി കഴിഞ്ഞു. ഇനി അടുത്ത 3ാമത്തിലോട്ട് പോകുന്നു. അത്യാവശ്യം നല്ല പാൽപ്പാനശേഷിയുണ്ട്. കുട്ടികൾക്കൊക്കെ നല്ല ഗ്രോത്താണ്. പിന്നെ എന്ത് കൊടുത്താലും കഴിച്ചോളും. അങ്ങനെയുള്ള ശല്യമോ കാര്യങ്ങളൊന്നും ഇല്ല. അത്യാവശ്യം നല്ല പാലും ഉണ്ട്. ഇറങ്ങുന്ന കുട്ടികൾ നല്ല ഗ്രോത്ത് ഉള്ള കുട്ടികളാണ്. നമ്മൾ മേയ്ക്കാനായിട്ട് വിടാറുണ്ട്? ഇല്ല, ഇവിടെ നമ്മളിവിടെ കൊണ്ട് കൊടുക്കാറില്ല. അങ്ങനെ ഇറക്കിക്കൊണ്ട് കൊടുത്തില്ല. ആഴ്ചയിൽ ഒരിക്കൽ ഇറക്കി കുളിപ്പിക്കുക അല്ലാതെ നമ്മൾ വേറൊന്നും ചെയ്യാറില്ല. ഓക്കെ. അപ്പോൾ നമുക്കിവിടെ ഡെലിവറിക്ക് ശേഷം അതിൻ്റെ എങ്ങനെയാണ് അതിൻ്റെ ഒരു കെയറിങ് കാര്യങ്ങളൊക്കെ നമ്മളിവിടെ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആട് പ്രസവിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ 5ാമത്തെ ദിവസം തള്ളയാടിന് വരെ ഇളക്കുക. 21ാമത്തെ ദിവസം കുട്ടിക്ക്, പിന്നെ ഒരു 15 ദിവസം കൂടെ കഴിയുമ്പോൾ കുട്ടിക്ക് പിന്നെ ഒരു ബൂസ്റ്റ് ഡോസ് കൊടുക്കും. അതിന് മുമ്പായിട്ട് തള്ളയാടിന് കാൽസ്യം സപ്ലിമെൻറ്റോ ഒന്നീ മൈഫെക്സോ അല്ലെ ഓർക്കാൽപ്പിയോ അതെല്ലാം കൊടുക്കാറുണ്ട്. പിന്നെ കുട്ടികൾക്ക് പ്രസവിച്ചതിൻ്റെ പിറ്റേന്ന് തൊട്ട് 2 മാസം വരെ സിങ്കോവിറ്റ് ഡ്രോപ്പ് എന്ന് പറഞ്ഞ മൾട്ടിവിറ്റാമിൻ ഉണ്ട്. അത് നമ്മൾ കൊടുക്കും. അത് കറക്റ്റായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ കുട്ടികളെ കണ്ടില്ല, രോമത്തിനൊക്കെ ഒരു മിനുസവും അതുപോലെ തന്നെ വിരയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാകത്തില്ല. വിരയ്ക്കുള്ള മരുന്ന് നമ്മൾ പ്രോപ്പറായിട്ട് കൊടുത്തിരിക്കണം. അത് കറക്റ്റ് അളവിൽ തന്നെ കൊടുക്കണം. എന്നാലേ അത് അതിൻ്റെ ദേഹത്ത് പിടിക്കത്തുള്ളൂ. നമുക്കിവിടെ എങ്ങനെയാണ് ഇതിൻ്റെ ഒരു സെയിൽസ്? നമുക്ക് തൂക്കത്തിനാണോ അതോ മതിപ്പ് പോലെയാണ് കൊടുക്കുന്നത് അല്ലേ? പൊതുവെ ഇപ്പം നിലവിൽ കർഷകരെല്ലാവരും പറയുന്നൊരു കാര്യമാണ് ആട് വളർത്തൽ ഇപ്പോൾ നിലവിൽ നഷ്ടമാണ് എന്ന രീതിയിൽ. ബ്രോഡ് അഭിപ്രായത്തിൽ, ബ്രോഡ് എക്സ്പീരിയൻസിൽ എങ്ങനെയാണ്? നമുക്കിവിടെ അങ്ങനെ നഷ്ടമായിട്ട് തോന്നിയിട്ടില്ല. നഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇത്രയും ആടുകളെ വളർത്തിക്കൊണ്ട് വരത്തില്ലല്ലോ. പിന്നെ നമ്മളിപ്പോൾ ചെയ്തെന്ന് പറഞ്ഞാൽ അത് ഓരോരുത്തരെയും അടുത്തുള്ള പോലെ എങ്ങനെയാണെന്നുള്ളത് കണ്ടെത്തുക. ആടിൻ്റെ മാർക്കറ്റ് ഇപ്പോൾ നമുക്കിവിടെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു 6 മാസം ആയതേ ഉള്ളൂ ക്രോസിംഗ് ഇല്ലാതായിട്ട്. നേരത്തെ 2-3 മെയിൽ ഇവിടെ ഉണ്ടായിരുന്നു.
ഒരു മാസം എങ്ങനെയാലും ഒരു 20-25ഓളം പുറത്തുനിന്ന് ക്രോസിങ് വരുമായിരുന്നു. അപ്പോൾ നമുക്ക് ഇവർക്കുള്ള കൈത്തീറ്റയൊന്നും നമുക്ക് കണ്ടെത്തേണ്ട ആവശ്യമില്ല. അതിനുള്ള പൈസ ക്രോസിങ്ങിൽ നിന്ന് കിട്ടുമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ നമ്മൾ ഇപ്പോൾ ഒരു 5-6 മാസം ആയതേ ഉള്ളൂ ക്രോസിങ് നിർത്തലാക്കി വെച്ചിട്ട്. ഇപ്പോൾ എന്നാലും ആൾക്കാർ ഒരുപാട് പേര് ഇവിടെ കൊണ്ടുവരുന്നുണ്ട്. നമ്മൾ വേറെ പറഞ്ഞു വിടുക ചെയ്യുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ചെയ്യുന്നത് പറഞ്ഞാൽ കുട്ടികളെ കൊടുത്താണ് വരുമാനം കണ്ടെത്തുന്നത്. ഇവിടെ മെയിൻ എന്തൊക്കെ തരത്തിലുള്ളൊരു സോഴ്സാണ്, ഇൻകം സോഴ്സ്? നമുക്കെന്ന് പറയുമ്പോൾ ഇതിൻ്റെ കാഷ്ടമൊക്കെ നമുക്കിവിടെ കൃഷിയുണ്ട്, അപ്പോൾ അതിനുവേണ്ടി ഉപയോഗിക്കും. പിന്നെ ഇതിൻ്റെ മൂത്രമുണ്ട്, ഇവിടെ ബയോഗ്യാസിൻ്റെ പ്ലാന്റ് ഉണ്ട്, അതിനകത്തിലെടുത്ത് വെച്ച് നമ്മൾ ഗ്യാസായിട്ട് ഇതാക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ പാല് വേറെ ആവശ്യക്കാരില്ലാത്തതുകൊണ്ട് കുട്ടികളെ തന്നെ കുടിപ്പിക്കുക. ഇവിടെ പാല് ഡിമാൻഡ് ഇല്ല, പാലിന് ഡിമാൻഡില്ല. അപ്പോൾ നമ്മൾ കുഞ്ഞുങ്ങളെ കുടിപ്പിക്കുക, നമ്മൾ ലാസ്റ്റ് വരെ അവർ കുടിക്കും. പിന്നെ നമ്മുടെ ആവശ്യത്തേക്കുള്ള നമ്മൾ കറന്നെടുക്കും. അങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ പിന്നെ കുട്ടികളെ കൊടുക്കുന്നതാണ് മെയിനായിട്ടുള്ള വരുമാനം. ഓക്കെ. അപ്പം മറ്റുള്ളവർക്ക് നഷ്ടം വരാനായിട്ടുള്ള ബ്രോ കാണുന്ന ഒരു പ്രധാന കാരണം? മറ്റുള്ളവർ നഷ്ടം വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ആദ്യമേ വലിയൊരു ഹൈടെക് കൂടങ്ങ് പണി. ആടിനെ മേടിക്കുന്നതിന് മുമ്പ് 2-2.5 ലക്ഷം രൂപ കൊടുത്ത് കൂട് പണിഞ്ഞിട്ടിട്ട് ഏതെങ്കിലും 4-5 ഒരു കാശിനും കൊണ്ടുവരാത്ത ആടിനെ പോയി എടുത്തിടും. പലയിടത്തും നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിൽ കൂട് നല്ലതും ആട് മോശമായിരിക്കും. നമുക്ക് ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരിക്കലും കൂടെ നമുക്ക് വരുമാനമില്ല, നിൽക്കുന്ന ആടെയാണ് നമുക്ക് വരുമാനം ഉണ്ടാകുന്നത്. അപ്പോൾ അതനുസരിച്ച് ഒരു തൽക്കാലം നമുക്ക് അതിനെ കെട്ടത്തക്ക രീതിയിലുള്ളൊരു സാമാന്യം തെറ്റില്ലാത്തൊരു കൂടുണ്ടാക്കുക. അതിനകത്ത് നല്ല ആടുകളെ നല്ല മുട്ടനായിട്ട് ക്രോസ് ചെയ്യിക്കുക, നല്ല അത്യാവശ്യം പാൽപ്പാനശേഷിയുള്ള നല്ല കുട്ടികൾ ഇറങ്ങുന്ന ആടിനെ സെലക്ട് ചെയ്യുക. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഒരിക്കലും നഷ്ടം വരുന്നില്ല. 2 കുട്ടിയെ കിട്ടിക്കഴിഞ്ഞാലായാലും ഒരു കുട്ടി അവൻ്റെ തീറ്റ ചിലവായാലും ഒരു കുട്ടി അയക്ക് ലാഭമായിട്ട് നമുക്ക് പ്രോഫിറ്റായിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ ഗോപികൃഷ്ണൻ ബ്രോയുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. മറ്റൊരു എപ്പിസോഡുമായിട്ട് വീണ്ടും കാണുന്നവരെ